Oh, you're yawning? My boy, come here. You're angry? Come. Yeah, brother. Come here. Come here, Angel. ഇവിടെ വാ, നീ വാ, ഒന്ന് ദേഷ്യപ്പെട്ടെ, ഞാ വാ, ഇവിടെ വാ, നീ വന്നേ, വാ. അയ്യോ, എവിടെ പോയി എൻ്റെ ഏഞ്ചല്? ഏഞ്ചൽ കുട്ടോ, കടി കിട്ടി. ചെക്ക നീട്ട് വേദനിപ്പിക്കുന്നില്ല, എനിക്കറിയാം. ദേഷ്യം എത്ര കൂടുന്നുണ്ടേ. ചൂണ്ടി ഓർക്കം വേണോ എൻ്റെ പൊന്നിനാ? ഗുഡ് നൈറ്റ്, ബൈ ബൈ. ഇതൊരു ദേഷ്യം. ഞാനിപ്പോൾ അടുത്ത് എല്ലാത്തോടും ഭയങ്കര ദേഷ്യം. ഇപ്പോൾ കൂളായി. ഹൈ ചെറുക്ക, കണ്ട അത്രയേ ഉള്ളൂ. എങ്ങനെ എങ്ങനെ ഏഞ്ചൽ എന്നൊന്ന് പറഞ്ഞേ പ്ലീസ്. അതല്ല, ഏഞ്ചൽ എന്നൊന്ന് പറഞ്ഞേ. ഈ പറയത്തില്ലയോ പ്ലീസ്? പറ പ്ലീസ്. എൻ്റെ മുത്തല്ലേ. പിന്നെ കളിക്കാൻ പറ്റുവാണോ? അറിയാതെ വെച്ചു പോയതാണോ? ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇറക്ക്. ഞാൻ നാണം കെടുത്തുന്നു. ബാ ബാ, ഇവിടെ ബാ, ഇങ്ങോട്ട് വന്നേ. നീ വേദനിപ്പിക്കത്തില്ല, ചുമ്മാതാ. എന്നോട് ദേഷ്യമൊന്നും എനിക്കറിയാം. ബാ ഇങ്ങനെ ബാ, എൻ്റെ ചക്കരല്ലേ, ബാ. എങ്ങനെ എങ്ങനെ ബാ ബാ ബാ. ഈ വിശ്വാസം ഇല്ലാതെ ഇവരിങ്ങനെ കാല് വയ്ക്കത്തില്ല കേട്ടോ. എൻ്റെ ചാകര കൂട്ടു, എൻ്റെ ചാകര കൂട്ടു. ഏഞ്ചൽ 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 ഏഞ്ചൽ. ഓ ദേഷ്യം.